मौला मेरे मौला मौला मौला। ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലോകത്ത് വളരെ ചെറിയതായ ജീവിവർഗമാണല്ലോ ഉറുമ്പ്. അതിസൂക്ഷ്മമായി ചലിക്കുകയും എന്നാൽ തങ്ങളുടെ കർത്തവ്യം വളരെ സൂത്രപരമായ രീതിയിൽ നിർവഹിക്കുകയും ചെയ്യുന്ന അതിസൂക്ഷ്മശാലികളാണ് ഉറുമ്പുകളുടെ വിഭാഗം. ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അനേകം വിഷയങ്ങളുണ്ട് മനുഷ്യരുമായി ചേർത്ത് പറയാൻ നമുക്ക്. അള്ളാഹുവിൻ്റെ പവിത്രമാക്കപ്പെട്ട ഖുർആനിൽ സൂറത്തു നംലിൽ നോക്കിയാൽ നമുക്ക് വായിക്കാൻ കഴിയും, ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ആഗമനം കണ്ട് തിരിഞ്ഞ് ഓടാൻ ആജ്ഞാപിക്കുന്ന ഒരു ഉറുമ്പിൻ്റെ കഥ പറയുന്നുണ്ട് അള്ളാഹുവിൻ്റെ ഖുർആൻ. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം അള്ളാഹു മനുഷ്യർക്ക് നൽകിയ ചിന്തിക്കാനുള്ള അതേ ശേഷി ഉറുമ്പിനിക്കും അള്ളാഹു നൽകുന്നുണ്ട് എന്നാണ്. കാരണം സാമൂഹ്യ ജീവികളായ മനുഷ്യരോട് സാമ്യത പുലർത്തുന്ന വിഷയമാണ് ഇവിടെ ഉറുമ്പ് ചെയ്യുന്നത്. മനുഷ്യർ അപകടമുണ്ടെങ്കിൽ അവർ നിർദ്ദേശം കൊടുക്കുന്നു, മുന്നറിയിപ്പ് കൊടുക്കുന്നു. ഉറുമ്പും ഇവിടെ ചെയ്യുന്നത് തങ്ങളുടെ മരണത്തെ മുൻകണ്ടുകൊണ്ട് അവർ മുന്നറിയിപ്പ് കൊടുക്കുകയാണല്ലോ. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ജാഗ്രതാ നിർദ്ദേശം ഉറുമ്പ് നൽകാൻ അതിനിക്ക് കഴിവുണ്ട് എന്ന് ഒന്നാമതായി. രണ്ടാമത് കൃത്യമായി രക്ഷാമാർഗം വെളിപ്പെടുത്തി കൊടുക്കുന്നതും ഉറുമ്പിനിക്കുള്ള ഒരു കഴിവായി മനസ്സിലാക്കാം. ഈ രണ്ട് ശേഷിയും മനുഷ്യനിക്ക് അള്ളാഹു നൽകിയതായ ശേഷി തന്നെയാണ്. ഇതേ കഴിവ് അള്ളാഹു കൃത്യമായി ഉറുമ്പിനിക്കു നൽകിയെന്നത് നമ്മിൽ അത്ഭുതം ചൊരുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ജന്തുശാസ്ത്രജ്ഞന്മാർ വളരെ അധികം സമാനതകൾ ഉറുമ്പിനും മനുഷ്യനും ഇടയിൽ ഉണ്ട് എന്ന് ഈയിടെയായി കണ്ടെത്തുകയുണ്ടായി. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഉറുമ്പുകൾ മരിച്ചവരെ സംസ്കരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവർക്കിടയിൽ വ്യവസ്ഥാപിതമായ അനേകം ജോലി വിഭജനങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ കണ്ടുമുട്ടുമ്പോൾ മനുഷ്യരെ പോലെ തന്നെ പരസ്പരം കുശലാന്വേഷണങ്ങൾ നടത്തുന്നു. മറ്റൊരു കാര്യം, ക്ഷാമകാലത്തേക്ക് വേണ്ടിയിട്ട് അവർ മുൻകൂട്ടി ധാന്യമണികൾ സൂക്ഷിച്ചു വെക്കുന്നു എന്നതാണ്. മറ്റൊന്ന്, പൊതുവായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവർ പരസ്പരം ഒത്തുചേരുന്നു, ഒത്തൊരുമിക്കുന്നു എന്നതും മനുഷ്യരുമായി അവർ സാമ്യതകൾ പുലർത്തുന്ന വിഷയങ്ങളുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ നിന്നും മനുഷ്യനോട് അവൻ്റെ ജീവിതവുമായി കിടപിടിക്കാൻ സാമ്യതയുള്ള ഉറുമ്പിൻ്റെ അത്ഭുതകരമായ വിശേഷങ്ങൾ നമുക്ക് ഒരുപാട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിലൂടെയും അള്ളാഹുവിൻ്റെ കഴിവുകളാണ് നാം തിരിക്കേണ്ടത്. ഇത്ര സൂക്ഷ്മമായ ചെറിയ ജീവികൾക്ക് പോലും മനുഷ്യനോളം സാമർഥ്യം അള്ളാഹു നൽകിയെങ്കിൽ അള്ളാഹുവിൻ്റെ കഴിവിനെ അപാരമായ അവിടുത്തെ ദൃഷ്ടാന്തങ്ങളാകണം നാം ചിന്തിക്കേണ്ടത്. അള്ളാഹു അത് ചിന്തിച്ചുകൊണ്ട് അവനിലേക്ക് അടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.